ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മളൊരു സോണിയുടെ ഒരു 24 ഇഞ്ച് ടി വിയാണ്. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഓഡിയോ കിട്ടുന്നില്ലെന്നുള്ളതായിരുന്നു ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ ഇത് നമ്മൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് അഴിക്കുകയാണ്. 24 ഇഞ്ച് ഏറ്റവും അവസാനമായിട്ട് ഇറക്കിയ മോഡലാണ് സോണി. ഇതിന് ശേഷം ടി വി ഒന്നും സോണി 24 ഇഞ്ച് ഇറക്കിയിട്ടില്ല. ഇപ്പോൾ 32 ഇഞ്ച് തൊട്ടേ ടി വി ഉള്ളൂ. 24 ഇഞ്ച് ഓൾറെഡി സ്റ്റോപ്പ് ചെയ്തു. അപ്പം ഇതെന്താണ് കംപ്ലൈൻ്റ് എന്ന് നമുക്ക് മനസ്സിലാവും. മിക്കവാറും സ്പീക്കർ പോയതായിരിക്കും. അത് ഒന്ന് അഴിച്ചു നോക്കുകയാണ്. ഇത് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ വീഡിയോ കാണുമ്പോഴൊരു ലൈക്ക് കൂടെ ഇട്ടേക്കുക. ഇതിനിപ്പോൾ ഒരു ലൈക്ക് ഇട്ടിട്ട് വീഡിയോ ഒന്ന് കണ്ടാൽ വലിയ ഉപകാരമായിരുന്നു. ലൈക്ക് വളരെ കുറവാണ് കിട്ടുന്നത്. എന്നാൽ ചിലതിനൊക്കെ നല്ല ലൈക്ക് ഉണ്ട് താനും. പക്ഷേ എനിക്കറിയാം, ഇത് നമ്മളാണേലും ഞാനാണേലും കാണുമ്പോൾ ഒരു സമയത്ത് നമ്മൾ ലൈക്ക് ഇടാൻ മറന്നു പോകും. കാരണം നമ്മളത് കണ്ടങ്ങ് പോകുമ്പോൾ ലൈക്കിൻ്റെ കാര്യം നമ്മൾ വിട്ടു പോകുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാനും പലപ്പോഴും നമ്മൾ വിട്ടുപോകും. അത് എൻ്റെ സ്വഭാവം അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടൊന്ന് ഓർപ്പിക്കുകയാണ്, ഇതിനൊരു ലൈക്ക് ഇടുക. ഒരു സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വാച്ച് അവേഴ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബ് കുറച്ചുകൂടെ വേണം. 1K സബ്സ്ക്രൈബർ വേണം മോണിറ്റൈസേഷൻ ആകാൻ. അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഹെൽപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഛേദമില്ലാത്തൊരു ഉപകാരമാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനും നിങ്ങളിലേക്ക് എത്തിക്കാനുമുള്ള ഒരു ഇത് നമുക്ക് തോന്നും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്, ഒന്നും തോന്നരുത്. അപ്പോൾ ടി വി നമ്മൾ സ്ക്രൂ എല്ലാം അഴിച്ച് തുറക്കാൻ പോവുകയാണ്. അത് സ്ക്രൂകളെല്ലാം ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ശരിക്കും ഈ ടി വിക്കകത്ത് ഇപ്പം ഞാൻ നോക്കിയപ്പോൾ അതിലേക്ക് ചെറിയ ഉറുമ്പൊക്കെ കാണുന്നുണ്ട്. ചിലപ്പം ഉറുമ്പ് കയറിയിട്ടായിരിക്കും ഇതിൻ്റെ ഓഡിയോ ഇല്ലെന്നായത്. വീഡിയോയ്ക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിന് ഉറുമ്പിനെ കാണുന്നുണ്ട്. പിന്നെ ചില സ്ക്രൂ ഒക്കെ ഇനി പൊങ്ങി വരുന്നില്ല. അതുകൊണ്ട് അതൊക്കെ നമ്മൾ പൊക്കിയെടുക്കുകയാണ്. സ്ക്രൂകളെല്ലാം തന്നെ നമുക്ക് കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് ഈ സെറ്റ് തുറക്കണമെങ്കിൽ ഇത് ഫുൾ ലോക്കാണ്. സെറ്റ് ലോക്ക് സിസ്റ്റത്തിലാണ്. ഈ ഒരൊറ്റ സ്ക്രൂ ഇല്ലെങ്കിൽ പോലും ഈ ടി വി തുറന്നു പോകത്തില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ലോക്കാണ്. അത് നമ്മൾ ഒരു ടൂള് വെച്ച്, ഈ ലോക്ക് തുറക്കുന്ന ടൂള് വെച്ച് വേണം പതുക്കെ തുറക്കാൻ. അല്ലാതെ നമ്മൾ ബലമായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോവും. അപ്പോൾ ഇത് ഇവിടം തൊട്ട് ഇതിന് ലോക്കുണ്ട്. പിന്നെ ഇതിൻ്റെ ഇപ്പം താഴെ കണ്ട ഒരു 3 സ്ക്രൂ ഉണ്ട്. അത് സ്റ്റാൻഡിൻ്റെ സ്ക്രൂ ആണ്. അതും കൂടെ നമ്മൾ റിലീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ലോക്ക് പൊങ്ങി വരത്തുള്ളൂ. ആ 3 സ്ക്രൂ അവിടെയുണ്ട്. അതും കൂടെ നമ്മൾ അഴിച്ചു മാറ്റണം. അതിപ്പോൾ പെട്ടെന്ന് നമ്മളത് വിട്ടുപോയി. അതുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. ആ സ്ക്രൂ ഈ ബേസ് സ്റ്റാൻഡിൻ്റെ സ്ക്രൂ ആണ്. അത് ഈ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അതേ തന്നെ അങ്ങോട്ട് സാധാരണ മുറുക്കി വെക്കുകയാണ് പതിവ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് നാളെ ബേസ് സ്റ്റാൻഡ് പിടിപ്പിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്നേരം നമ്മൾ സ്ക്രൂ അന്വേഷിച്ച് നടന്നു കഴിഞ്ഞാൽ സ്ക്രൂ കിട്ടത്തില്ല. അതിൻ്റെ അത്രയും ക്വാളിറ്റിയുള്ള സ്ക്രൂ നമുക്ക് മാർക്കറ്റിൽ കിട്ടാൻ പാടായതുകൊണ്ട് നമ്മൾ സാധാരണ ഇങ്ങനെ അതോട്ട് തന്നെ അങ്ങ് മുറുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്ലാസ്റ്റിക് ഒന്നിച്ചുള്ളതായതുകൊണ്ട് ആ സ്ക്രൂവും കൂടെ നമുക്ക് ഊരിയെങ്കിൽ മാത്രമേ സെറ്റ് നമുക്ക് തുറന്നെടുക്കാൻ പറ്റത്തുള്ളൂ. അതാണ് നമ്മൾ ആ സ്ക്രൂ 3 സ്ക്രൂ ഉണ്ട്. അത് മാറ്റി നമ്മൾ ലോക്ക് എടുക്കുകയാണ്. ലോക്ക് ഓരോന്നായിട്ട് നമ്മൾ റിലീസ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ആ പ്ലാസ്റ്റിക് സഹിതമാണ് അത് പൊങ്ങി വരുന്നത്. അങ്ങനെ പൊട്ടിക്കാതെ നമുക്ക് ആ ഇതുണ്ട്, ലോക്ക് അഴിക്കുന്ന ടൂളാണത്. അത് വെച്ച് പതുക്കെ പൊക്കി വേണം എടുക്കാൻ. വളരെ നല്ല സോണിയുടെ ലോക്കായതുകൊണ്ട് നല്ല പെർഫെക്റ്റ് ലോക്കാണ്. അതങ്ങനെയൊന്നും പോരിയല്ല. അത് കറക്റ്റ് പൊക്കിങ് മാത്രമേ നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം നമ്മൾ ആ ലോക്ക് അടിഭാഗത്തെ ലോക്ക് എടുത്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തും 2 സ്ക്രൂ ഉണ്ട്. അതും ശ്രദ്ധിച്ചില്ല. അതും നമ്മൾ അടിയിലേക്ക് ബേസ് ഇത് പിടിപ്പിക്കുമ്പോൾ ചെയ്യുന്ന സ്ക്രൂ ആണ്. അതുകൊണ്ട് അതും നമ്മൾ ഊരണം. കറക്റ്റ് നമ്മൾ എന്തെങ്കിലും ഒരു പിടുത്തം തോന്നിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ നമ്മൾ സ്ക്രൂ വേറെ വല്ലതും ഉണ്ടോ എന്ന് നോക്കണേ. ചിലപ്പോൾ അരിയിലേക്ക് കാണും. ഇതിപ്പോൾ എല്ലാം നമ്മൾ അഴിച്ചു, ഇപ്പോൾ തുറന്നു, ഇതിനകത്ത് വന്നു. ഇതിനകത്തിപ്പോൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഉറുമ്പുകളുടെ ഓട്ടം. ഇതുകൊണ്ട് ഈ കവറ് നിറച്ചുറുമ്പാണ്. ഉറുമ്പ് കൂട് കൂട്ടിയിരിക്കുകയാണ്. ഈ കറുത്ത ഉറുമ്പുണ്ടല്ലോ, പൈസ കൊണ്ടും തരുമെന്ന് പറയുന്ന ഉറുമ്പായത്. ഈ ഉറുമ്പ് വീട്ടിൽ വന്നാൽ കൂടോടുകൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടുമെന്നൊക്കെ പറയും. ഇതിപ്പോൾ പൈസ പോകുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ എന്ത് കൂടാന്ന് പറയുക. കൂടോട് സൈഡ് സ്പീക്കറിൽ കൂട് കൂട്ടി ഇരിക്കുകയാണ്. മിക്കവാറും സ്പീക്കർ പോയിട്ട് കാണും. 2 സ്പീക്കറും പോയിട്ട് കാണും. ആദ്യം ഒരു സ്പീക്കർ പോകുമ്പോൾ
മറ്റേ സ്പീക്കർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് കസ്റ്റമർ അറിയില്ല സ്പീക്കർ പോയ കാര്യം. ഈ 2 സ്പീക്കറും പോയി കഴിഞ്ഞാൽ അറിയുള്ളൂ. ഇവനെ നമുക്ക് പുറത്ത് കൊണ്ട് തുടച്ച് കളയാം, അല്ലെങ്കിൽ നമ്മുടെ സർവീസ് സെൻറ്ററിനകത്തെല്ലാം ആകും. അപ്പം പുറത്ത് കൊണ്ട് നമ്മൾ തുടച്ചു കഴിഞ്ഞാൽ എൻ്റെ കൈ മുഴുവൻ അതുകൊണ്ട് കയ്യെ മുഴുവൻ ഉറുമ്പായി. 2 കയ്യിലും കയറി. കാരണം നമുക്ക് ടി വി താഴെ ഇടാൻ പറ്റുമല്ലോ, ടി വി കൈ പിടിച്ചുകൊണ്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, പാനലൊക്കെ ഇരിക്കുന്നതല്ലേ. അതുകൊണ്ട് ആ ഉറുമ്പ് മൊത്തം നമ്മുടെ കയ്യെ കയറി. പിന്നെ കടിക്കുന്ന ഉറുമ്പല്ലാത്തതുകൊണ്ട് സാരമില്ല. എന്നാലും ഒരു ആസിഡ് പോലെയുള്ള ഒരു സാധനമുണ്ട്, അത് നമ്മുടെ കയ്യിലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ മുഖത്തൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പൊള്ളുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ട് നമ്മൾ കൈ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തു. പിന്നെ നമ്മൾ ഹീറ്റ് ചെയ്യുവാണ്. നമ്മളിതിനെ കാറ്റടിച്ച് ഹീറ്റ് ചെയ്യുന്ന ബ്ലോവർ വെച്ച് നമ്മൾ ഹീറ്റ് ചെയ്ത് ഈ ഉറുമ്പിനെ കൊല്ലാൻ നോക്കുകയാണ്. പക്ഷേ നമ്മളിതിന് നല്ല ഹീറ്റുണ്ട്. പക്ഷേ നമുക്ക് ഇലക്ട്രോണിക്സ് പാർട്സിലൊക്കെ ഇത് ഹീറ്റ് അടിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഡാമേജ് ആകും, ബോർഡൊക്കെ ഡാമേജ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം അത് കൈകാര്യം ചെയ്യാൻ. ഇതടിക്കുമ്പോൾ കുറച്ച് മിതത്വം പാലിക്കുക. അതിൻ്റെ ലോ ഹീറ്റിലിട്ട് അടിക്കുക. ഉറുമ്പിനെ കൊന്നാൽ മതിയല്ലോ, എലിയെ പേടിച്ച് ഇതുകൊണ്ട് ഇതിൻ്റെ തീ പോലെ അതിൻ്റെ അകത്ത് എൻ്റെ കോയിൽ കത്തുന്ന റെഡ് കളറിൽ കത്തി നിൽക്കുന്ന ഞാൻ കാണിച്ചു. അത്ര ഭയങ്കര ചൂടാണ് അതിന്. അപ്പോൾ ഒന്ന് ഓടിച്ച ഒരു പോയിന്റിൽ ഒരിക്കലും അടിച്ചേക്കരുത്. അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതോടെ അതിൻ്റെ ബോർഡിൽ ഐസി എല്ലാം പൊട്ടിപ്പോവും. അതോടെ പരിപാടി തീരും. പുതിയ ബോർഡ് അന്വേഷിക്കാൻ നടക്കേണ്ടി വരും. ഉറുമ്പിനെ കൊല്ലാൻ വേണ്ടി നോക്കി അവസാനം ടി വി കേടായെന്ന് വരും. അപ്പോൾ അതെല്ലാവരുടെയും ഒരു ഓർമ്മയിലിരിക്കട്ടെ. അപ്പോൾ ആ സ്പീക്കർ എല്ലാം ഒന്ന് ഓടിച്ചെല്ലാം ഒന്ന് അടിക്കുക, ഇച്ചിരി അകത്തി പിടിച്ചടിക്കുക, ലോ ഹീറ്റിലിടുക. ലോ കൊണ്ട് ഹൈ കൊണ്ട് ഇതിന് അതുണ്ടോ ചുമന്ന് പഴുത്തായിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ് ചൂടാക്കി നോക്കിയിട്ടും കുറേ ഉറുമ്പൊക്കെ ചത്തു. എന്നാലും ഇതൊന്നും ഒരു വിഷയമല്ല എന്ന് പറഞ്ഞ് കുറേ ചേട്ടന്മാരായാലും നടപ്പുണ്ട്. അവന്മാരെ നമുക്ക് പടിപടിയായിട്ട് കൊല്ലാം. അപ്പം ഓടിച്ച് ചൂടെല്ലാം നല്ലപോലെ കൊടുത്ത് ഇതെല്ലാം ചത്തു. ഇനിയിപ്പം നമുക്ക് സ്പീക്കർ അഴിച്ചെടുത്ത് സ്പീക്കർ പോയതാണെന്ന് നോക്കാം. ഇതിൻ്റെ ഒറിജിനൽ സ്പീക്കർ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഒറിജിനൽ സ്പീക്കർ ആണെങ്കിൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് വെക്കാൻ പറ്റുകയുള്ളൂ. ഉറുമ്പിനെ കൊണ്ട് മടുത്തു. കയ്യെ കൂടെ എല്ലാം കയറി നടക്കുക, ദേഹത്ത് മൊത്തം ഉറുമ്പാണ്. സ്പീക്കറിൽ ഇനി അതിൻ്റെ വിടവിൽ കൂടെ അതിൽ എല്ലാം ഉറുമ്പിരിപ്പുണ്ട്. സ്പീക്കറിനെ നമ്മൾ ഒരു മൾട്ടിമീറ്റർ എടുത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്പീക്കർ പോയോ എന്ന് നമുക്കറിയാൻ പറ്റും. സ്പീക്കർ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ സ്പീക്കർ മാറുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഇത്. സ്പീക്കർ ഇപ്പോൾ നമ്മൾ നോക്കുന്നുണ്ട്. സ്പീക്കർ ഓൾറെഡി പോയതാണ്. സ്പീക്കർ കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല. അതാണ് സ്പീക്കർ പോയതാണ്. ഈ റൈറ്റ് സൈഡിലെയും ലെഫ്റ്റ് സൈഡിലെയും 2 സ്പീക്കറും തന്നെ ഡാമേജ് ആയതാണ്. ഇപ്പോൾ 2 സ്പീക്കറും നമ്മൾ ഊരിയെടുക്കുക. ഇപ്പോൾ മീറ്റർ കാണിക്കണം. ഇപ്പോൾ മീറ്റർ ഓപ്പണായിട്ട് തന്നെ കാണിക്കുന്നത് കണ്ടോ, ഇത് ഒന്നും കാണിക്കുന്നില്ല. ബസറുള്ളതാണ്. ഇപ്പം ഞാൻ ആ ഓഡിയോ കട്ട് ചെയ്തുകൊണ്ടാണത്. അപ്പം നമ്മളതിൽ 2 ലോക്കാണ്. ഒരു നെഗറ്റീവും ഉണ്ട്, ഒരു പോസിറ്റീവും ഉണ്ട്. നെഗറ്റീവിൻ്റേത് വലിയ ലോക്കും ചെറുതും, പോസിറ്റീവിൻ്റെ വലുതുമാണ്. അതുകൊണ്ട് അത് തിരിഞ്ഞു പോകുമെന്ന് പേടിക്കണ്ട. പിന്നെ തന്നെ കുത്തുകയാണെങ്കിൽ ഒരിക്കലും തിരിഞ്ഞു പോകത്തില്ല. അപ്പോൾ 2 സ്പീക്കറും നമ്മൾ മാറ്റി വെച്ചു. ഇനി നമുക്ക് പുതിയ സ്പീക്കർ എടുക്കണം. സ്പീക്കറിൻ്റെ അകത്തൊന്നും അങ്ങനെ ഒരു ഇതായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല. പക്ഷേ സ്പീക്കർ ഓൾറെഡി പോയതാണ്. നമുക്കതിൻ്റെ ബസറൊന്ന് നോക്കാം. ബസർ വരികയില്ല, ബസറില്ല. കാരണം ഷോട്ടിങ് നമ്മളെ മീറ്ററിൽ ഇത് കണ്ടോ, മീറ്റർ തമ്മിൽ നമ്മൾ ഷോട്ട് ചെയ്യുമ്പോൾ ഉണ്ട്, പക്ഷേ സ്പീക്കർ തമ്മിൽ ഇത് നമുക്ക് വരുന്നില്ല. അതാണ് എൻ്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ 2 സ്പീക്കറും നമുക്ക് പോയതാണ്. നമുക്കത് കൂട്ട് തന്നെ 2 പുതിയ സ്പീക്കർ എടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് 2 സ്പീക്കർ നമ്മൾ വേറെ എടുത്തു. ഇത് പഴയ സ്പീക്കറാണ്. ഇപ്പോൾ റൈറ്റ് സൈഡിലിരിക്കുന്ന പഴയ സ്പീക്കറും ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന പുതിയ സ്പീക്കറുമാണ്. സെയിം ഡിറ്റോ സ്പീക്കറാണ്. ഇത് റബ്ബറിലാണ് കിടക്കുന്നത്. ആ റബ്ബർ കൂട്ടി വേണം ഇടാൻ, അല്ലെങ്കിൽ വൈബ്രേഷൻ വരും. അങ്ങനെ വൈബ്രേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ശബ്ദം. വേണമെങ്കിൽ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അതിപ്പോൾ നിങ്ങൾ ബസ്സിലടിക്കുന്ന ശബ്ദം നിങ്ങൾ ശ്രദ്ധിച്ചാൽ കേൾക്കാൻ പറ്റും. അപ്പം നിങ്ങൾ കേട്ടല്ലോ. അതായത് വർക്ക് ചെയ്യുന്ന സ്പീക്കർ ബസറടിക്കും, അതിന് കണ്ടിന്യൂറ്റി ഉണ്ട്. അപ്പോൾ അത് ഷോട്ടിംഗ് ആണെങ്കിൽ കേൾപ്പിക്കുന്ന ശബ്ദമാണ് അത് ബസർ. അത് ഗുഡ് സ്പീക്കറാണ്. നമ്മൾ ഡേറ്റ് ഇട്ട് സൈൻ ചെയ്യുന്നു. മറ്റേ 2 സ്പീക്കറും നമ്മൾ വെട്ടി മാറ്റി വെച്ചു. അതുകൊണ്ട് ഇനി വലിയ പ്രയോജനമൊന്നുമില്ല. കാന്തമൊക്കെ പിള്ളേർക്കൊക്കെ വലിയ പരിപാടിയൊക്കെ കൊണ്ട് ഉപയോഗിക്കാം. പിന്നെ അത് റീകണ്ടീഷൻ ചെയ്ത് എടുക്കാൻ പാടാണ്.
അത്രയും ചെറിയ സ്പീക്കറൊന്നും ആരും തന്നെ ചെയ്തെടുക്കാറില്ല, എടുത്തിട്ട് വലിയ പ്രയോജനമില്ല. അപ്പോൾ എടുത്താലും അതത്ര കറക്റ്റ് ആവത്തില്ല. വൈൻഡിങ് ഒക്കെ അത്രയും ചെറുത് നമുക്ക് ചെയ്യാൻ പാടാതെ പോയി. അപ്പോൾ അതിൻ്റെ കാന്തം മാത്രം ഉപയോഗിക്കാൻ കൊള്ളാം, വേറെ ഒന്നും ഉപയോഗിക്കാൻ കൊള്ളില്ല. പിന്നെ റബ്ബറൊക്കെ പോയ ഏതെങ്കിലും സെറ്റ് വരുവാണെങ്കിൽ അതിൻ്റെ റബ്ബറും എടുത്തിടാൻ കൊള്ളാം, വേറെ ഉപയോഗമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പുതിയ സ്പീക്കർ ഇതിലേക്ക് ഫിക്സ് ചെയ്യുകയാണ്. വീണ്ടും നമ്മൾ ചേട്ടന്മാർ അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്, അവരെയൊക്കെ നമ്മൾ തൂത്ത് കളയാണ്. അവസാനം നമ്മൾ ഇവന്മാർക്കിട്ടൊരു പണി കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ പണി കൊടുത്താൽ എനിക്കിട്ട് പണി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അവസാനത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. എനിക്ക് സർവീസ് സെൻ്ററിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റിയിട്ട് വേണം പണി കൊടുക്കാൻ, അല്ലെങ്കിൽ ഞാനത് ശ്വസിച്ച് എനിക്കില്ലാത്ത പ്രശ്നമുണ്ടാവും. ഞാൻ അവസാനം തട്ടിപ്പോവും, ഉറുമ്പിയാകുന്നതിന് വരെ ഞാൻ ചത്തുപോയെന്ന് വരും. അപ്പോൾ അതെന്നാ ചെയ്യാൻ പോകുന്ന പരിപാടി എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സ്പീക്കർ ഫിറ്റ് ചെയ്തു നമ്മൾ ഓണാക്കി നോക്കാൻ പോവാണ്. ഓണാക്കുമ്പം സെറ്റ് വർക്കിംഗ് ആവും, ഉറപ്പാണ്. കാരണം വേറെ പ്രശ്നമൊന്നും വരേണ്ട കാര്യമില്ല. ഇത് മാത്രമേ വന്നിട്ടുള്ളൂ, 99.9%. പിന്നെ മദർ ബോർഡിൽ എന്തെങ്കിലും ഷോർട്ടിങ്ങൊക്കെ വന്നെങ്കിലേ പിന്നെ ഓഡിയോ കിട്ടാതെ വരുള്ളൂ. നമുക്കിതൊന്ന് കണക്ഷൻ കൊടുത്ത് ഓഡിയോ കിട്ടുമോ നോക്കാം. ഇപ്പോൾ 19.5 വോൾട്ടിലാണ് ഈ ടി വി വർക്ക് ചെയ്യുന്നത്. അത് അഡാപ്റ്ററാണ്. കണ്ടോ, അതിൻ്റെ ഫ്രണ്ടിൽ വന്നെല്ലാവരും കണ്ടോ, ഉറുമ്പിനെ കണ്ടോ. ആ പുറകിൽ നിന്ന് നമ്മൾ ചൂടാക്കിയപ്പോൾ അവന്മാർ ആ വിടവിൽ കൂടെ വന്ന് ഫ്രണ്ടിൽ പാനലേ വന്നു മൊത്തം. കണ്ടോ, പാനലേ നിന്ന് തൂത്തുകളേൻ്റെ ഗതികേടാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി ശബ്ദം നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിൽ കിടക്കുന്നതുകൊണ്ട് ഇരപ്പായിരിക്കും വരുന്നത്. പിന്നെ നമുക്ക് മ്യൂസിക് വിട്ട് നോക്കാം. വേണ്ട, ഫ്രണ്ടിലത്തെ പാനലെ മൊത്തം ഉറുമ്പ് വീണ്ടും കയറി. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. ഇനി അതെല്ലാം തൂത്ത് കളയണം, അത് നമുക്ക് തുടയ്ക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ആസിഡ് അതേ പറ്റിയിരുന്ന് ചിലപ്പോൾ ദ്രവിച്ചു പോവും. ഇത് വലിയ ആസിഡ് പോലത്തെ എന്തൊരു സാധനമാണ് ഈ ഉറുമ്പിനെ കൊല്ലുമ്പോൾ വരുന്നത്. അതൊരു പാടായിട്ട് വരികയും ചെയ്യും. അതുകൊണ്ട് നമുക്കതിൻ്റെ ഓഡിയോ നോക്കാം. ഇതിനകത്ത് തന്നെ ഒരു ഇൻറ്റേർണൽ മ്യൂസിക്കുണ്ട്. ആ മ്യൂസിക് നമുക്കൊന്ന് ഇട്ട് നോക്കാം, അപ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ നമ്മൾ മ്യൂസിക് നിർത്തി. അതിന് ശേഷം വീണ്ടും നമ്മൾ അതിലേക്ക് ഉറുമ്പ് ചേട്ടന്മാരൊക്കെ നടപ്പുണ്ട്. പൂർണ്ണമായിട്ടൊന്നും അവന്മാർ പോയിട്ടില്ല. ആ വിടവിലൊക്കെ കയറി ഇവന്മാർ ഇരിക്കും. അപ്പോൾ നമ്മൾ ചൂടാക്കിയപ്പോൾ വേറെ അനുയോജ്യമായ സ്ഥലത്തേക്ക് അവന്മാർ നീങ്ങിയതാണ്. പിന്നെയും പതുക്കെയൊക്കെ ഇറങ്ങി തല പൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഇനി അവന്മാരെ തട്ടാതെ ഒരു നിവൃത്തിയില്ല, അല്ലെങ്കിൽ ടി വി വീണ്ടും കംപ്ലൈൻ്റ് ആവും. ഇനി അടുത്ത പാനലിട്ടായിരിക്കും പണി തരാൻ പോകുന്നത്. പാനലന്മാരെ അതുകൊണ്ട് ഒന്നുകൂടെ നമ്മൾ ഹീറ്റ് ചെയ്യുവാണ്. നമ്മളിപ്പോൾ സപ്ലൈ എല്ലാം ഊരിയിട്ട് നമ്മളൊന്നുകൂടെ സെറ്റ് ഹീറ്റ് ചെയ്ത്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു പണിയന്മാർക്കിട്ട് ഞാൻ കൊടുക്കാൻ പോവാമെന്ന്. ആ പണി എന്നാന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ആ സാധനം ഞാനൊന്ന് എടുത്തോട്ടെ, ഒരു മിനിറ്റേ. എൻ്റെ കയ്യിലുണ്ടത്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഹീറ്റ് ചെയ്ത് ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് ആ സാധനം എടുത്തിട്ട് അത് നിങ്ങൾക്കാണേലും വീട്ടിലൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ അതിൻ്റെ സ്മെല്ലൊരു വല്ലാത്ത സ്മെല്ലാണ്. അത് നമ്മൾ അടിക്കുന്നത്, നമ്മളത് ശ്വസിക്കുന്നത് നമുക്ക് നല്ലതല്ല. കാരണം അതൊരു വലിയ വിഷമാണ്. വിഷമല്ലെന്നൊക്കെ ആര് പറഞ്ഞാലും വിഷം തന്നെയാണ്. അപ്പോൾ അത് ഞങ്ങൾ സർവീസ് സെൻ്ററിലൊന്നും കരുതി വെച്ചിട്ടുണ്ട്. മിക്കവാറും പല സെറ്റിനകത്ത് ഇങ്ങനെ ഉറുമ്പും പല്ലിയും പാറ്റായും ഒക്കെ കയറി വരാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഇതാണ് ഹിറ്റ് അടിക്കാൻ പോവാണ്. ഹിറ്റ് നമ്മൾ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡിലൊന്നും അടിക്കില്ല. ഈ തകിട ഉള്ള ഭാഗത്ത് ചെറുതായിട്ട് അടിക്കുക. അതിലേക്ക് തകിട കൂടെയൊക്കെ അടിച്ചു വെക്കുക. അടിച്ചു വെച്ചതിന് ശേഷം അതിപ്പോൾ വെള്ളം പോലെ അവിടെ വീണിരിക്കുകയാണ്. നമുക്കൊരു വേസ്റ്റ് തുണി എടുത്തിട്ട് അവനെ നമുക്ക് ഈ ബോർഡിലോട്ട് തേച്ചങ്ങ് പിടിപ്പിച്ചാൽ മതി. ആ തകിടയിലോട്ട് അത് നാഗത്തകിടാതിന് കുഴപ്പമൊന്നുമില്ല. ബോർഡേ വീഴിക്കല്ല. അടിക്കുമ്പോൾ ബോർഡേ വീണ് ഐസിയിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഡാമേജ് ആവും, ബോർഡ് ഡാമേജ് ആവും. അതുകൊണ്ട് നമ്മൾ ആ സ്പീക്കറിൻ്റെ ആ പുതിയ വെച്ച സ്പീക്കറേലും ആ സൈഡേലും തകിടയിലും എല്ലാം ഇപ്പോൾ വെള്ളം പോലെ കിടക്കുന്ന ആ ഹീറ്റിനെ നമ്മൾ തേച്ച് പിടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേനെങ്കിലും ഈ സാധനം ഇതിനകത്ത് കയറാതെ വരും. ഇപ്പോൾ നിലവിൽ ഇരിക്കുന്നവന്മാരെല്ലാം ഇതിൻ്റെ മണം കാരണം സഹിക്കാൻ മേലാഞ്ഞിട്ട് ഇറങ്ങിപ്പോവും. നമുക്ക് തന്നെ ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അവിടെ വെച്ചിട്ട് പോവുകയാണ്. ഇപ്പോൾ പോരാത്ത സ്ഥലത്ത് ഒന്നുകൂടെയൊക്കെ ഒന്ന് അടിച്ച് വിടുകയാണ്. ആ സ്പീക്കർ ഇരുന്നിടത്തും ചെറിയ വിടവുകളുള്ളിടത്തുമൊക്കെ പാനലിലോട്ട് പോകുന്ന രീതിയിൽ അടിക്കരുത്.
ആ പാനലിൽ ഒരു തുള്ളി വെള്ളം ഇറങ്ങിയാൽ മതി, പാനലിൻ്റെ പരിപാടി തീരും. ഇത് ലിക്വിഡ് രൂപത്തിലുള്ള വിഷമായതുകൊണ്ട് ഇറങ്ങാതെ തുളയില്ലാത്ത ഭാഗം നോക്കി ഇതുകൂട്ട് തകിടുകളൊക്കെ ഉള്ളിടത്ത് മാത്രമേ നമ്മളത് അപ്ലൈ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടി വി പോകും. പണ്ട് കാരണവന്മാർ പറയുന്ന പോലെ എരിയെ തോപ്പിച്ച് ഇല്ലം ചുട്ടിട്ട് യാതൊരു കാര്യമില്ല. ഫ്രണ്ടിൽ ഉണ്ടോണ്ടോ ഓരോന്നിങ്ങനെ ചടി വീഴുകയാണ്. എന്തൊരു രസമാണ്, എന്തുമാത്രം ഈ ഉറുമ്പാന്നിത് കൂട്ടത്തോടെ വന്ന് ഒരു മുട്ടയിട്ട് കൂടും കൂട്ടി അതിനകത്തും വളർന്ന് 10-15,000 രൂപ കൊടുത്ത് മനുഷ്യൻ മേടിച്ച് വെച്ച ടി വിക്കകത്ത്. ഇപ്പോൾ ഇതുകൊണ്ട് ഞാൻ പുറത്ത് കൊണ്ടുപോയി വെയിലത്ത് വെച്ചു. വെയിലത്ത് വെക്കാമെന്ന് പറഞ്ഞാൽ ഒത്തിരി നേരമൊന്നും വെക്കല്ല. വെയിലടിച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ചിലപ്പം പൊളഞ്ഞൊക്കെ പോവും. ഒരു 5 മിനിറ്റ് മാക്സിമം. അതെല്ലാം അന്തേക്കും അതെല്ലാം ഇറങ്ങിപ്പോയില്ല, പകുതിയും തന്നെ ചത്തുപോയി അവിടെ വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ലോക്കുകളെല്ലാം കൃത്യമായിട്ട് നോക്കി നമ്മൾ ആ ലോക്കെല്ലാം ഇടുകയാണ്. ലോക്കെല്ലാം ആദ്യം കൃത്യമായിട്ട് വീണെന്ന് നമ്മൾ ബോധ്യം വന്നതിന് ശേഷം മാത്രമേ നമ്മൾ കിറ്റ് പുറത്തൂടെ പ്രയോഗിക്കാൻ പോവാണ്. പുറത്ത് പ്രയോഗിക്കുമ്പോൾ അത്ര പേടിക്കാനില്ല. എന്നാലും നമ്മൾ വെള്ളമായിട്ട് അടിച്ച് ചേർക്കുന്നില്ല. ഹിറ്റ് വെച്ച് ടി വി നമ്മളങ്ങ് തുടക്കുകയാണ്. ചെറുതായിട്ട് അകത്തേക്ക് വെള്ളം പോകാത്ത രീതിയിൽ ചെറുതായിട്ട് ഹിറ്റിനെ നമ്മൾ ടി വിയുടെ ബാക്ക് കവറിൽ തേച്ച് പിടിപ്പിക്കുകയാണ്. തേച്ച് പിടിപ്പിച്ച് ഇവന്മാരുടെ ശല്യം നമ്മൾ ഒഴിവാക്കുകയാണ്. കാരണം നമുക്ക് കസ്റ്റമറാണല്ലോ വലുത്. ഉറുമ്പിനെ നോക്കി ഈ ടി വി പോയാൽ ഒക്കത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഹിറ്റ് ഇതുപോലെ അടിച്ചിട്ട് ഈ കവറെ തേച്ച് വെച്ചാൽ കുറേ നാളത്തേനെങ്കിലും ഇതിന് ശല്യമില്ലാതിരിക്കും. ഇപ്പോൾ വീടുകളിലാണെങ്കിൽ ഉറുമ്പ് പൊടി മേടിക്കാൻ കിട്ടും. ഉറുമ്പ് പൊടി മേടിച്ച് വീടിന് ചുറ്റുമൊക്കെ ഇടുവാണെങ്കിൽ നല്ലതാണ്. കോഴിയൊക്കെ ഉള്ളവർ സൂക്ഷിക്കണം, അല്ലാതെ ചത്തുപോകും. അപ്പോൾ അങ്ങനെ അത് കലക്കിയൊക്കെ ഒഴിക്കുന്നതായിരിക്കും നല്ലത്, പൊടിയായിട്ടൊക്കെ വെക്കുന്നതിലും നല്ലത്. അപ്പോൾ നമ്മളുടെ ഏകദേശം വർക്കുകൾ തീർന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ബെല്ലൈക്കണാണെന്ന് വെച്ചാൽ ഓൾ എന്നുള്ള കൊടുക്കണം. ഓൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിടുന്ന ഇതിനെല്ലാം നോട്ടിഫിക്കേഷൻ വരും. പിന്നെ നമുക്ക് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താലേ ഞങ്ങൾക്കൊരു സന്തോഷമാകത്തുള്ളൂ. അപ്പോൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയെങ്കിലും ഒരു ലൈക്ക് ചെയ്യുക. കാരണം ലൈക്ക് നമ്മൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ കാണുന്ന വീഡിയോയ്ക്ക് ആരുടെ വീഡിയോ കണ്ടാലും, ഇപ്പോൾ എൻ്റെ വീഡിയോ എന്നല്ല, ആരുടെ വീഡിയോ കണ്ടാലും ഒരുവിധം കൊള്ളാവുന്ന വീഡിയോ ആണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമുക്കും പ്രോത്സാഹനം മറ്റൊരു വഴിക്ക് കിട്ടും. അപ്പം നമുക്കിനി ഓഡിയോ ഒന്നും കൂടെ നോക്കിയിട്ട് ഈ സെറ്റ് പാക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ മ്യൂസിക് കേട്ട സെറ്റിനകത്തുള്ള ഡീഫോൾട്ടായിട്ടുള്ള മ്യൂസിക്കാണ്. ആ പാനലെ കണ്ടോ ഒത്തിരി പാട് പോലെയൊക്കെ ഇരിക്കുന്നത്. അതാ ശരിക്കും പറഞ്ഞാൽ ആ ഉറുമ്പിൻ്റെ നമ്മൾ ഞെക്കി കൊന്നപ്പോൾ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ആസിഡാണ് ആ പാനലിൽ ഇരിക്കുന്നത്. അത് നമ്മൾ വളരെ നൈസായിട്ടുള്ള തുണി വെച്ച് അത് ക്ലീൻ ചെയ്യുക. അങ്ങനെ നമ്മൾ ഈ സെറ്റിൻ്റെ വർക്ക് തീർന്നു. ഓഡിയോ ഓക്കെയാണ്. വീഡിയോ ഓൾറെഡി ഉണ്ടല്ലോ, അതിനകത്ത് കണ്ടല്ലോ, ഗിറ്റാർ കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഓക്കെയാണ്. ഇനിയിപ്പം നമുക്ക് വേറെ കുറച്ച് നേരം മാറ്റി വെക്കുക. കഷ്ണം ഭയങ്കര സ്മെല്ലുണ്ട് ഇതിന്. ആ സ്മെല്ലുള്ളതുകൊണ്ട് നമ്മൾക്ക് ഇത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് അടുത്ത ഒരു സാധനത്തിൻ്റെ റിപ്പയറിങ്ങിലേക്ക് കിടക്കാം. അടുത്തായിട്ട് നമ്മൾ റിപ്പയർ ചെയ്യാൻ പോകുന്ന സാധനം ഒരു സോണിയുടെ തന്നെ ഒരു ഹോം തിയേറ്ററാണ്. ഇതാണ് ഹോം തിയേറ്റർ.
S20R എന്ന് പറഞ്ഞ ഹോം തിയേറ്ററാണ്. ഇത് ഡെഡാണ്, ഇത് വർക്ക് ചെയ്യുന്നില്ല, അതിൻ്റെ ഡിസ്പ്ലേ ഒന്നും തെളിയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമുക്ക് വരുന്നുണ്ട്. 5.1 ആണ് ഈ ഹോം തിയേറ്റർ. അപ്പോൾ ഇത് നമ്മൾ അടുത്ത് പണിയാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അപ്ലൈ ചെയ്യുക. ഉടനെ തന്നെ ഈ ഹോം തിയേറ്ററിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.